guys, what's up? Welcome to another video by Zay. Lil Payan dropped another song like Salam, beat by Azwin. Like ലാസ്റ്റത്തെ ലിൽ പൈൻ്റെ ട്രാക്കിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് നേരമൊക്കെ വൈബ് പിടിക്കാൻ നോക്കും, പിന്നെ അവസാനം വെച്ചിട്ട് മൂപ്പര വരികളും ആ വേർഡ്സും നോക്കിയിട്ട് ഇറ്റ്സ് സോ ഫക്കിങ് റിലേറ്റബിൾ പല കാരണങ്ങൾ കൊണ്ടും. സോ അതിലിങ്ങനെ ലിറിക്സ് ശ്രദ്ധിച്ചാൽ ലിൽ പൈൻ്റെ ട്രാക്ക് നമ്മളൊരു ഭാഗത്തിരുന്ന് ഇങ്ങനെ ചിന്തിക്കും, ജീവിതമൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ആയിരിക്കും. സോ അതാണ് പ്രശ്നം. സോ റിയാക്ഷൻ വീഡിയോ അങ്ങനെ ആവുന്നു നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ലാസ്റ്റ് ഞാൻ റിയാക്ട് ചെയ്തതിൽ ഐ വാസ് നോട്ട് ഏബിൾ ടു ഡു എനിത്തിങ് ലൈക്ക് ദാറ്റ് ലിറിക്സ് കട്ട്സ് സോ ഡീപ്പ്. തുടങ്ങാം. സലാം ബൈ ലിൽ പൈൻ ആൻഡ് അസ്വിൻ. ലെറ്റ്സ് ഗോ. അസ്സലാമലൈക്കും. വലൈക്കും അസ്സലാം. ആ ബാക്ക് പോകുന്ന വയലിൻ നൈസ് നൈസ് നൈസ്. ഞാൻ ഈ ഒരു സാധനം റീലിൽ കേട്ടിട്ടുണ്ടായിരുന്നേ. അസ്വിൻ പൊളി. അസ്സലാമലൈക്കും. ഇന്നലെ എൻ്റെ ഉപ്പ വിളിച്ചെന്നെ അഭിനന്ദിച്ചു. ഈ ചെറുപ്രായത്തിൽ ഇത്തിരി മണ്ണ് നീ മേടിച്ചില്ലേ മോനെ, ഞാൻ സമ്മതിച്ചു. കേട്ടപ്പോ തന്നെ എന്റെ കണ്ണുകൾ അടച്ച് മനസ്സിൽ ഉപ്പനെ കെട്ടിപ്പിടിച്ചു. മനസ്സിന്റെ ഉള്ളിലെ പൊട്ടിക്കരച്ചില് പൊട്ടിച്ചിരിയാക്കി മാറ്റി പിടിച്ചു. മാൻ ഹിസ് പാട്ടല്ല, ലിൽ പൈൻ്റെ ജീവിതമാണ് തോന്നുന്നുണ്ട്. ദാറ്റ് ലിറിക്സ് ഈസ് സോ ഡീപ്പ്. ലൈക്ക് ഇതിന് ബ്രേക്ക് ഡൗണിൻ്റെ ആവശ്യമില്ല, കേൾക്കുന്നവർക്ക് തന്നെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇന്നലെ ഉപ്പ വിളിച്ച് തന്നെ അഭിനന്ദിച്ചു. ഈ ചെറുപ്രായത്തിൽ തന്നെ ഇത്രത്തോളമൊക്കെ നേടിയില്ലേ എന്ന് പറഞ്ഞിട്ട് ഉപ്പാൻ്റെ ഭാഗത്തുനിന്നൊരു, നമ്മുടെ ഉപ്പമാരുടെ ഭാഗത്തുനിന്നൊരു ഒരു യെസ് സൈൻ അല്ലെങ്കിൽ ഒരു മോനെ പൊളിച്ച മോനെ എന്ന് കേൾക്കുന്നത് ഇറ്റ്സ് പ്രൈസ്ലെസ് എന്നൊക്കെ പറയില്ലേ, ആ സാധനമാണ്. ഉപ്പാൻ്റെ മനസ്സ് കെട്ടിപ്പിടിച്ചു. ലൈക്ക് ഫാദർ സൺ ആ ഒരു ഇമോഷൻ ഉണ്ടല്ലോ, ആൻഡ് ദാറ്റ് വയലിൻ ഈസ് മിക്സിങ് ഇൻ ടു ദാറ്റ് റിയലി. ബാക്കി കേട്ടോക. ഈ ചെറുപ്രായത്തിൽ കുടുംബം വിട്ട് ഞാൻ പണിയെടുത്തപ്പോ പച്ച പിടിച്ചു. പച്ച വലിച്ചാലും പച്ചക്ക് പറഞ്ഞ വരികളെ കൊണ്ട് പണി പഠിച്ചു. ലൈക്ക് കുടുംബം വിട്ട് ഞാൻ പണിയെടുത്തപ്പോ പച്ച പിടിച്ചു. പച്ച വലിച്ചാലും പച്ചക്ക് പറഞ്ഞ വരികൾ പറഞ്ഞപ്പോ പച്ച പിടിച്ചു. മാൻ സത്യം പറഞ്ഞിട്ട് എൻ്റെ കാര്യങ്ങൾ, എൻ്റെ ജീവിതം, എൻ്റെ സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ പച്ച പിടിച്ചു. And he's so fucking proud. പടച്ചോൻ തന്നൊരു കല കഴിവില് മല മുകളിൽ കൊടി വിരിച്ചു. ഉള്ളിലെ സങ്കടം വരിക്ക് ഞാൻ ഇട്ട് കൊടുത്തപ്പോ മിഴി നിറച്ചു. ഉള്ളിലെ സങ്കടം വരിക്ക് ഞാൻ ഇട്ട് കൊടുത്തപ്പോ മീ നിറച്ചു. ലൈക്ക് ഈസ് റെപ്രസെന്റിങ് ടു വരി. ലൈക്ക് വരി ആൻഡ് വരി മീൻസ് വരി ആൻഡ് വരി. ലൈക്ക് മനസ്സിലായില്ലേ? ആ സാധനങ്ങൾ ഇട്ട് കൊടുത്തപ്പോ മീ നിറച്ചു. ഉള്ളോന്റെ കുടുംബത്തൊന്നല്ല ജനിച്ചത്, പക്ഷെ നയിക്കാനുള്ള ഒരു മനസ്സ് പടച്ചത്. ചെക്കൻ ജനിച്ചപ്പോ തല വരച്ചത്. ദിസ് ഈസ് വൈ ലിൽ പൈൻ്റെ ട്രാക്കുകൾ കേൾക്കാൻ കുറേ ആളുകളുള്ളത്. ഹീസ് റെപ്രസെൻറ്റിങ് കുറേ ആളുകളെ റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ട്. മിഡിൽ ക്ലാസ്, നമ്മളൊക്കെ മിഡിൽ ക്ലാസ്സിൽ വന്നവരാണ്. ഉള്ളവൻ്റെ കുടുംബത്തിൽ നിന്നല്ല നമ്മളാരും വന്നിട്ടുള്ളത്. സോ ഹീസ് സേയിങ് ഇറ്റ് ലൈക്ക് നയിക്കാനുള്ളൊരു മനസ്സ് ഉണ്ട്. അതുകൊണ്ട് ആണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഐ ആം നോട്ട് റെഡി ടു ഗിവ് അപ്പ്. ഞാൻ ഒരിക്കലും വിട്ടുകൊടുത്തിട്ടില്ല. ഐ നെവർ ഗേവ് അപ്പ് ഓൺ മൈ സെൽഫ് ആൻഡ് മൈ സ്കിൽസ്. ഐ എം ഹിയർ ബിക്കോസ് ഓഫ് ദാറ്റ്. നല്ല ജനിച്ചത്, പക്ഷെ നയിക്കാനുള്ള ഒരു മനസ്സ് പടച്ചത്. ചെക്കൻ ജനിച്ചപ്പോ തല വരച്ചത്. ധരിച്ചതൊക്കെ ഞാൻ നയിച്ചത്, ഇപ്പൊ കഴിച്ചതും അത് നയിച്ചത്. എന്റെ കാലം കഴിഞ്ഞാലും വരും തലമുറയ്ക്ക് അറിയണം അത് രചിച്ചത്. whatever I'm eating is like what ഞാൻ നയിച്ചതാണ് ഞാൻ കഴിച്ചത്. മാൻ അത് ഓരോ വരികളും എടുത്ത് ഇങ്ങനെ മുറിച്ചാൽ ലൈക്ക് there are many deep meaning inside that. ധരിച്ചതൊക്കെ ഞാൻ നയിച്ചത്, ഇപ്പൊ കഴിച്ചതും അത് നയിച്ചത്. എന്റെ കാലം കഴിഞ്ഞാലും വരും തലമുറയ്ക്ക് അറിയണം അത് രചിച്ചത്. പൈസക്കാരന്റെ കുളിമുറിയുടെ വലിപ്പല്ല എന്റെ മുറിക്ക് അത് പറഞ്ഞത്. എന്ത് ഒലക്ക വന്നാലും കുടുംബം പട്ടിണി കിടക്കില്ല പണ്ടേ അറിഞ്ഞത്. പണ്ട് എന്റെ പാട്ടൊക്കെ കേട്ടിട്ട് കൂട്ടരെ കളിയാക്കി കുറെ ചിരിച്ചത്. ഇപ്പൊ വരുന്നു നമ്മുടെ ചെക്കനായി എന്നൊക്കെ പറഞ്ഞിട്ട് മതി ചലച്ചത്. എന്റെ ഫക്കിംഗ് ഫാക്ട്. നമ്മൾ എന്തൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് വിശ്വാസം പോലെ എപ്പോഴാണെന്നറിയോ? നമ്മളെ കൂടെ ഉള്ളവർ അതിനെ കളിയാക്കുമ്പോഴാണ്. നമ്മളെ ഒപ്പം നടക്കുന്നവർ നമ്മളെ കളിയാക്കുമ്പോൾ ലൈക്ക് മേ ബി അവരുടെ ആ കുറച്ചൊരു നേരത്തെ സന്തോഷത്തിന് വേണ്ടിയും അവർ കളിയാക്കുന്നത്. ബട്ട് ദേ ആർ നോട്ട് റിയലൈസിങ് ദാറ്റ് അവർ കൊല്ലുന്നത് പലരുടെയും സ്വപ്നങ്ങളും കാര്യങ്ങളുമാണെന്ന്. സോ കൂടെ ഉള്ളവർ കളിയാക്കുമ്പോൾ ഇറ്റ് ഹേർട്ട് അസ് മോർ ദാൻ എനിത്തിങ്.
നമ്മളെ മനസ്സിലാക്കിയെന്ന് നമ്മൾ വിശ്വസിച്ചവരാണ് നമ്മളെ കളിയാക്കുന്നത്. സോ വാട്ട് ലിൽ പൈൻ ഈസ് സെയിങ്, ലൈക്ക് വെൻ ഹീ ലൈക്ക് റിലീസ് ഹിസ് ട്രാക്സ്, അവൻ്റെ ഫസ്റ്റത്തെ ട്രാക്കുകളും കാര്യങ്ങളൊക്കെ ഇറക്കുന്ന സമയത്ത് അവൻ്റെ കൂടെ ഉള്ളവരും അതിൻ്റെ ഒപ്പമുള്ളവരും എല്ലാവരും കളിയാക്കും. എല്ലാവരും കളിയാക്കി, ഈ എന്ത് തേങ്ങയാണ്, ഈ മാങ്ങയാണ് ഈ ഇറക്കി വിടുന്നത്, അത് ഇത് മറ്റേത്, ഇതൊന്നും എവിടെയെങ്കിലും എത്തൂല, അതൊക്കെ എന്ത് റാപ്പ് കോപ്പ് മലര് തേങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിയിട്ട് അവസാനം 4 ആൾ കേട്ട് തുടങ്ങുമ്പോൾ അത് നമ്മളെ ചെക്കൻ്റെ പാട്ടാണ്. നമ്മൾ പണ്ട് എൻ്റെ കൂടെ മദ്രസയിൽ ദഫുട്ടാൻ വന്ന ചെക്കനാണോ ഇനി. മതി ചലച്ചത് എന്റെ കൂടെ നടക്കണ ചെങ്ങായിമാരൊക്കെ മരണം വരെ ഞാൻ നോക്കും. കാര്യം ഒരു ഗതി പരഗതി ഇല്ലാത്തപ്പോ തോളത്ത് കൈയിട്ട പോക്കും. ദാറ്റ്സ് എ ഫാക്ട്. ലൈക്ക് നമ്മളപ്പം കൂടെ വന്നവർ, ഐ എം നോട്ട് സെയിങ് എല്ലാവരും അങ്ങനെയാണെന്നല്ല, നമ്മളപ്പം കൂടെ വന്ന ആളുകളും ഉണ്ടാവും. ലൈക്ക് നീ ചെയ്യുന്നതെല്ലതും കൈയടിച്ച് നീ പൊളിയാണ് തേങ്ങയാണെന്ന് പറയുന്നവരല്ല നിന്റെ കൂടെ ഉള്ളവർ ശരിക്കും എന്ന് പറഞ്ഞാൽ. നീ ചെയ്യുന്നതിൽ തെറ്റുണ്ടെങ്കിൽ അവർ തെറ്റെന്ന് പറയും. ഈ കളിയാക്കുന്നവർ ആ കൂട്ടത്തിലുള്ളതല്ല. കളിയാക്കുന്നവർ ആർ ലിറ്ററലി ദേ ആർ നത്തിങ്. ലൈക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നിന്നെ അവർ കളിയാക്കുന്നു, അത്രേ ഉള്ളൂ. മറിച്ച് നിന്റെ കാര്യങ്ങൾ നിന്നെ വ്യക്തമാക്കി മനസ്സിലാക്കി പറഞ്ഞിട്ട് നിന്റെ കൂടെ നിന്ന് നിന്റെ ഒപ്പം സപ്പോർട്ട് ചെയ്ത് നിന്നവരെ എന്നും കൂടെ കൂട്ടും. അത് ഈസ് റെപ്രസെന്റിങ് എവറി മാൻ. പോക്കും നാളെ ഈ പറയുന്ന ഞാൻ മരണപ്പെട്ടാലും പടച്ചോ നിങ്ങളെ കാക്കും. എന്നെ നൊന്തു പ്രസവിച്ച പൊന്നാരെന്തുമാനെ രാജകുമാരിയായി നോക്കും. ഇന്നലെ ഇപ്പൊ വിളിച്ചെന്നെ അഭിനന്ദിച്ചു. ഈ ചെറുപ്രായത്തിൽ ഇത്തിരി മണ്ണ് നീ മേടിച്ചില്ലേ മോനെ, ഞാൻ സമ്മതിച്ചു. കേട്ടപ്പോ തന്നെ എന്റെ കണ്ണുകൾ അടച്ചു, മനസ്സിലുപ്പനെ കെട്ടിപ്പിടിച്ചു. മനസ്സിന്റെ ഉള്ളിലെ പൊട്ടിക്കരച്ചില് പൊട്ടിച്ചിരിയാക്കി മാറ്റി പിടിച്ചു. ഈ ചെറുപ്രായത്തിൽ കുടുംബം വിട്ട് ഞാൻ പണിയെടുത്തപ്പോ പച്ച പിടിച്ചു. പച്ച വലിച്ചാലും പച്ചക്ക് പറഞ്ഞ വരികള് കൊണ്ട് പണി പഠിച്ചു. പടച്ചോൻ തന്നൊരു കല കഴിവില് മല മുകളിൽ കൊടി വിരിച്ചു. ഉള്ളിലെ സങ്കടം വരിക്ക് ഞാൻ ഇട്ട് കൊടുത്തപ്പോ മിഴി നിറച്ചു. ഉള്ളോന്റെ കുടുംബത്തൊന്നല്ല ജനിച്ചത്, പക്ഷെ നയിക്കാനുള്ളൊരു മനസ്സ് പടച്ചും പടച്ചത്. ചെക്കൻ ജനിച്ചപ്പോ തല വരച്ചത്, ധരിച്ചതൊക്കെ ഞാൻ നയിച്ചത്. ഇപ്പൊ കഴിച്ചതും അത് നയിച്ചത്. എന്റെ കാലം കഴിഞ്ഞാലും വരും തലമുറക്ക് അറിയണം അത് രചിച്ചത്. എന്റെ കാലം കഴിഞ്ഞാലും വരും തലമുറക്ക് അറിയാം ഇതാരാ രചിച്ചത്. Like I'm not saying I'm not doing something for the trend, or I'm not doing something for this whatever bullshit which is happening in these days. ഇനി ഒരു 100 കൊല്ലം കഴിഞ്ഞാലും എൻ്റെ പാട്ടുകൾ കേട്ടാൽ അത് ഇവൻ പാടിയതാണെന്ന് പറയാനുള്ള കോലത്തിലുള്ള സാധനങ്ങളാണ് what I'm trying to make. ഉള്ളോന്റെ കുടുംബത്തൊന്നല്ല ജനിച്ചത്, പക്ഷെ നയിക്കാനുള്ളൊരു മനസ്സ് പടച്ചും പടച്ചത്. ചെക്കൻ ജനിച്ചപ്പോ തല വരച്ചത്, ധരിച്ചതൊക്കെ ഞാൻ നയിച്ചത്. ഇപ്പൊ കഴിച്ചതും അത് നയിച്ചത്. എന്റെ കാലം കഴിഞ്ഞാലും വരും തലമുറക്ക് അറിയണം അത് രചിച്ചത്. കിബറോട് പറയണമെന്നല്ല ബ്രോ, ഞാൻ പാട്ട് എഴുതൂല, ഞാൻ ജീവിതം എഴുതുള്ളൂ. അത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് എല്ലാരോടും. Fact. He is writing his life. പാട്ടല്ലത് അവൻ്റെ ജീവിതമായിരുന്നു. അസ്സലാമലൈക്കും. ഇന്നലെ എന്റെ ഉപ്പ വിളിച്ചെന്നെ അഭിനന്ദിച്ചു. ഈ ചെറുപ്രായത്തിൽ ഇത്തിരി മണ്ണ് നീ മേടിച്ചില്ലേ മോനെ, ഞാൻ സമ്മതിച്ചു. കേട്ടപ്പോ തന്നെ എന്റെ കണ്ണുകൾ അടച്ച്, മനസ്സിലുപ്പനെ കെട്ടിപ്പിടിച്ചു. മനസ്സിന്റെ ഉള്ളിലെ പൊട്ടിക്കരച്ചില് പൊട്ടിച്ചിരിയാക്കി മാറ്റി പിടിച്ചു.